ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ ചാനൽ. അപ്പം നമുക്കിന്നൊരു ഉഴുന്നുവട ഉണ്ടാക്കുന്നത് കണ്ടാലോ. ആര്യാസ് പോലുള്ള ഹോട്ടലുകളിൽ, വെജിറ്റബിൾ കടയിൽ എങ്ങനെയാണ് ഉഴുന്നുവട ഉണ്ടാക്കുന്നതെന്നും അതിനകത്ത് സ്പെഷ്യലായിട്ട് രണ്ട് ഐറ്റം ചേർക്കുന്നുണ്ട്, അതെന്താണെന്ന് നമുക്ക് നോക്കിയാലോ. അപ്പോൾ ഉഴുന്നുവട എങ്ങനെയാണ് ഇത്ര ടേസ്റ്റി ആയിട്ടും ക്രിസ്പി ആയിട്ടും സോഫ്റ്റ് ആയിട്ടും വരുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അതിൻ്റെ തൊട്ടപ്പുറത്തൊരു കുഞ്ഞു ബെൽ ബട്ടൺ ഉണ്ട്, അതുകൂടെ ഇനേബിൾ ചെയ്തെങ്കിൽ മാത്രമേ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് കടന്നാലോ. ആദ്യം തന്നെ ഉഴുന്ന് നമുക്ക് വെള്ളത്തിലിട്ട് വെക്കാം. അപ്പം നമ്മൾ അരയ്ക്കാൻ പോകുന്നതിൻ്റെ 1 മണിക്കൂർ മുമ്പേ വെള്ളത്തിലിട്ട് വെക്കണം ഉഴുന്ന്. അപ്പോൾ ഉഴുന്ന് വെള്ളത്തിലിട്ട് നന്നായിട്ട് കുതിർന്നിട്ടുണ്ട്. അപ്പം നമുക്ക് ഗ്രൈൻഡറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. കണ്ടില്ലേ, നന്നായിട്ട് ഗ്രൈൻഡറിലിട്ട് അരഞ്ഞു വന്നിട്ടുണ്ട്. അപ്പം നന്നായിട്ട് ഗ്രൈൻഡറിൽ കിടന്ന് അരയിട്ട് അപ്പം ഞാൻ വേറെ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ ഒരു സവാളയും 2 പച്ചമുളകും ഇഞ്ചിയും വെളുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നല്ല ക്ലീനാക്കി ചെറിയ പീസായിട്ട് നമുക്ക് കട്ട് ചെയ്തുകൊണ്ട് വരാം. അതിൻ്റെ കൂടെ ഒരു ചെറിയ പീസ് ക്യാരറ്റും ചേർക്കുന്നുണ്ട്, പിന്നെ കുറച്ച് കുരുമുളകും ചേർക്കുന്നുണ്ട്. അത് കാണിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ക്യാരറ്റും കുരുമുളകും ചേർക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മാവ് നന്നായിട്ട് ഇവിടെ അരഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം മാവൊക്കെ എടുത്തിട്ടുണ്ട്, ഈ ഒരു പരുവത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. ആ അരച്ചെടുത്ത മാവിലോട്ട് നമുക്ക് ഈ കട്ട് ചെയ്ത് വെച്ച സവാളയും ക്യാരറ്റും പച്ചമുളകും എല്ലാം കൂടെ ചേർത്ത് കൊടുക്കാം, കുരുമുളകും എല്ലാം കൂടെ. അപ്പോൾ ഇതിനകത്ത് സ്പെഷ്യലായിട്ട് ചേർക്കുന്ന രണ്ട് ഐറ്റം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല, അതിൽ ഒരൈറ്റമാണ് ഇപ്പോൾ ചേർത്തത്, റവ. റവ ചേർക്കണം. അപ്പോൾ റവ ചേർക്കുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ട് വരാനാണ് റവ ചേർക്കുന്നത്. അതുപോലെ തന്നെ അതിനകത്ത് ചേർക്കുന്ന വേറൊരു ഐറ്റമാണ് കായപ്പൊടി. അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണോ, കായപ്പൊടി ചേർക്കുന്നത്. അപ്പോൾ കായപ്പൊടിയും റവയാണ് നമ്മുടെ ഉഴുന്നുവടയിൽ സ്പെഷ്യലായിട്ട് ചേർക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും ചേർത്താൽ ഉഴുന്നുവടയ്ക്ക് ടേസ്റ്റും കൂടും, നല്ല ക്രിസ്പി ആയിട്ട് വരുമെന്നാണ് പറയുന്നത്. അപ്പോൾ നല്ല എല്ലാം നല്ല വളരെ മിക്സ് ചെയ്ത് എല്ലാം കൂടെ ഒന്നിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ ലൂസാകാൻ വേണ്ടി കുറച്ചുകൂടെ വെള്ളം ചേർത്ത് അയച്ചെടുക്കുന്നുണ്ട്. ഇത് ഭയങ്കര കട്ടിയായി പോയെന്നാണ് പറയുന്നത്. അപ്പോൾ അത് കുറച്ച് ലൂസാക്കാൻ വേണ്ടി വെള്ളം ചേർത്ത് നന്നായിട്ട് അയച്ചെടുക്കുന്നുണ്ട്. ഒരു 5 മിനിറ്റ്സോ അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ്സോ നമുക്കിവിടെ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നന്നായിട്ട് അയച്ച് ഇത് ഈ ഒരു പരുവത്തിലാക്കി എടുത്തതിന് ശേഷം ഒരു 10 മിനിറ്റ്സ് ഇവിടെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമുക്ക് സ്റ്റൗ കത്തിച്ച് ഒരു ചീനിച്ചട്ടിയാണ് വെച്ചിരിക്കുന്നത്, അതിനകത്തോട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓയിൽ നന്നായിട്ട് ഹീറ്റായിട്ട് വേണം നമ്മൾ ഏതൊരു കാര്യവും അതിനകത്ത് ഫ്രൈ ചെയ്തെടുക്കുക, അല്ലെങ്കിൽ അതിനകത്ത് ഓയിൽ കുടിക്കുമെന്നാണ് പറയുന്നത്. ഓയിൽ നന്നായിട്ട് ഹീറ്റ് ആയിട്ട് അപ്പം നമുക്ക് ഈ മാവെടുത്തിടാം. കണ്ടില്ലേ, വളരെ സ്പീഡിലായിട്ട് മാവെടുത്തിടുന്നുണ്ട്. മാവ് ഇങ്ങനെ കോരി നമ്മുടെ തള്ളവരൽ വെച്ചാണ് പ്രസ് ചെയ്യുന്നത്. പ്രസ് ചെയ്തിട്ടാണ് ഹോൾ ഉണ്ടാക്കിയിടുന്നത്. ഞാൻ കാണിച്ചു തരാം അതെങ്ങനെയാണെന്ന്. കണ്ടില്ലേ, മാവ് ഇങ്ങനെ എടുത്ത് തള്ളവരൽ വെച്ച് ഇങ്ങനെ ഹോൾ ഉണ്ടാക്കുന്നുണ്ടല്ലേ, വളരെ സ്പീഡിലാണ് അവർ ചെയ്യുന്നുണ്ട് അല്ലേ. നമുക്ക് ഇത്ര സ്പീഡിൽ ചെയ്യാൻ പറ്റത്തില്ല. സ്പീഡിൽ ഇങ്ങനെ എടുത്തിടുകയാണ്. അപ്പോൾ ഓരോ മാവ് എടുത്തിട്ടതിന് ശേഷം കൈ വെള്ളത്തിൽ മുക്കുന്നുണ്ട്. മുക്കിയതിന് ശേഷമാണ് അടുത്ത മാവ് എടുക്കുന്നുണ്ട് അല്ലേ. വളരെ സ്പീഡിൽ ചെയ്തിടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഉഴുന്നുവട അങ്ങനെ കിടന്ന് ഒരു വശം നന്നായിട്ട് വെന്ത് വരുന്നുണ്ട്. എന്നതിന് ശേഷം നമുക്ക് അടുത്ത വശം കൂടെ തിരിച്ചിട്ടാലോ. നന്നായിട്ട് ഒരു വശം നല്ലതായിട്ട് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ അടുത്ത വശം മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ വശവും നന്നായിട്ട് നല്ലതായിട്ട് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ക്രിസ്പി ആയിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള അട്ടിപൊളി ഉഴുന്നുവട റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, വളരെ ടേസ്റ്റിയാണ് കേട്ടില്ല. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒരു റഷ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, കിടു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിനകത്ത് സ്പെഷ്യലായിട്ട് ചേർക്കുന്ന രണ്ട് ഐറ്റം ഏതാണെന്ന് ഞാൻ പറഞ്ഞു തന്നില്ലേ. അപ്പോൾ അതെല്ലാവർക്കും അത് മനസ്സിലായല്ലോ. അപ്പോൾ അത് ചേർത്ത് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം, ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് എനിക്ക് ഫീഡ്ബാക്ക് അയക്കണം. അപ്പോൾ നമ്മുടെ ഉഴുന്നുവട എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിച്ചോട്ടെ. ഇഷ്ടപ്പെട്ടില്ല എല്ലാവർക്കും? എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഞാൻ എന്നും പറയുന്നത് പോലെ സെയിം ഡയലോഗ് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും തന്നെ മടി കാണിക്കരുത്. ഞാൻ അടിപൊളി വീഡിയോയുമായി നെക്സ്റ്റ് കാണുന്നത് വരെ ബൈ ബൈ, താങ്ക് യു.